Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama. ഭാഗവതം ഒന്നാം സ്കന്ധം ഒന്നാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകമാണ് നമ്മൾ ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. ശൗനകാദി ഋഷികൾ സൂത മഹർഷിയെ ആനയിച്ച് ആദരിച്ചിരുത്തിയതിനു ശേഷം അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. അതാണ് സന്ദർഭം. അപ്പോൾ ആ ചോദ്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സത്രം കൂടിയിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളതിന് ഒരു ആമുഖം എന്നോണം പറയുന്ന ഒരു കാര്യമാണ് പത്താമത്തെ ശ്ലോകം. പ്രായേണ അൽപായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജനാഹ മന്ദാഹ സുമന്ദമതയോ മന്ദഭാഗ്യ ഹ്യുപദ്രുത. കലിയുഗത്തിലുള്ള ജനങ്ങളെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകം പറയുന്നത്. പ്രായേണ അൽപായുഷ സഭ്യ, പൊതുവെ എല്ലാവരും അൽപായുക്കളായിരിക്കും. കലോ അസ്മിൻ യുഗേ ജനാഹ, അതായത് കലിയുഗത്തിൽ ഉള്ള എല്ലാവരും പൊതുവെ അൽപായുഷ സഭ്യ, എല്ലാവരും അൽപായുക്കളായിരിക്കും. അതിനുശേഷം പറയുകയാണ് മന്ദാഹ സുമന്ദമതയോ, അതായത് ഇവർ വളരെ മന്ദന്മാരായിരിക്കും എന്ന് വെച്ചാൽ എല്ലാറ്റിലും പുറകോട്ടായിരിക്കും. സുമന്ദമതയോ, അതിനും കൂടുതലായിട്ട് ഇവരുടെ മതി, ഇവരുടെ ബുദ്ധി വളരെ മന്ദമായിരിക്കും. മന്ദഭാഗ്യ ഹ്യുപദ്രുത, ഇവർ ഭാഗ്യത്തിൻ്റെ കാര്യത്തിലും വളരെ മന്ദീഭവിച്ചിട്ടുള്ളവരാണ്. ഉപദ്രുത, ഇവർ എല്ലായ്പ്പോഴും അസ്വസ്ഥരായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരുമിച്ച് പറയുന്നത്. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്തന്മാർ, ഇവിടെ കൂടിയിരിക്കുന്ന ഋഷിവര്യന്മാർ, അവരെല്ലായ്പ്പോഴും മറ്റ് ജനങ്ങളെ കുറിച്ചിട്ട് അവർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് അവർ വ്യാകുലപ്പെടാറുള്ളത്. അതായത് സ്വന്തം കാര്യത്തിൽ വ്യാകുലതയൊന്നുമില്ലെങ്കിലും പൊതുവെ സമൂഹത്തെ കുറിച്ചിട്ട്, സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, നന്മയ്ക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ചിട്ട് അവർ വ്യാകുലരാകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വേദികൾ അവർ ഒരുക്കുന്നതും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നതും. അപ്പോൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം സൂത മഹർഷിയിൽ നിന്നും അതിനു വേണ്ടുന്ന ഉപായങ്ങൾ ആരായുക എന്നതാണ് ശൗനകാദി ഋഷികൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പ്രായേണ അൽപായുഷ, അതായത് ആയുസ് വളരെ കുറവായിരിക്കും. നമ്മൾ മുൻപോട്ടുള്ള യുഗങ്ങളിലേക്ക് പോയാൽ സത്യയുഗത്തിൽ 10,000 വർഷങ്ങൾ തപസ്സു ചെയ്യാനുള്ള ആയുസ് മനുഷ്യനുണ്ടായിരുന്നു. അതിനുശേഷം ത്രേതായുഗത്തിലേക്ക് വന്നപ്പോൾ 100 വർഷങ്ങൾ യജ്ഞത്തിൽ ചെലവഴിക്കാൻ അവർക്ക് ആയുസ്സുണ്ടായിരുന്നു. അതായത് സത്യയുഗത്തിൽ 100,000 ആയുസ്സും, ത്രേതായുഗത്തിൽ 10,000 അതിനുമുകളിലുള്ള ആയുസ്സും, ദ്വാപരയുഗത്തിൽ 1,000 ആയുസ്സും, പിന്നീട് കലിയുഗത്തിലേക്ക് വരുമ്പോൾ വെറും 100 അടുത്തുള്ള ആയു മാത്രമാണ് മനുഷ്യന് ഉള്ളത്. പ്രായേണ അൽപ ആയുഷ, ഈ അൽപ ആയുസ്സിലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചുരുങ്ങിയ സമയത്തിലും വലിയ ഒരു ഭാഗം സമയം കലിയുഗത്തിലെ മനുഷ്യർ വൃഥാവിൽ ചെലവഴിക്കുകയാണ് എന്ന് വെച്ചാൽ,
എന്താണോ മനുഷ്യ ജീവിതം കൊണ്ട് നേടേണ്ടത് അതിനു വേണ്ടിയിട്ടല്ലാതെ ചിലവഴിക്കും. അതുകൊണ്ട് അല്പായു വീണ്ടും അല്പായു ആവുകയാണ്. എന്ന് വെച്ചാൽ മനുഷ്യ ജീവിതം കൊണ്ട് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മളോട് പല ആചാര്യന്മാരും ഇതിനെ കുറിച്ചിട്ട് പറയുമ്പോഴും സമയം ചിലവഴിക്കണം എന്ന് പറയുമ്പോഴും നമുക്ക് ആദ്യം പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആദ്യം പറയുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ എനിക്ക് സമയമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സമയമില്ലാത്തത്? അല്ലെങ്കിൽ തന്നെ അല്പായുക്കളാണ്, അതിലൊരല്പം സമയം പോലും ചിലവഴിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. മന്ദാഹ എന്ന് പറഞ്ഞാൽ വളരെ മന്ദമായിട്ട് എല്ലാ കാര്യത്തിലും നമ്മൾ പിന്നോട്ടാണ്. ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭൗതികമായ കാര്യങ്ങളിൽ പിന്നോട്ടാണ് എന്നത് മാത്രമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ അതിലും വളരെ വളരെ പിന്നോട്ടാണ്. കലിയുഗത്തിലുള്ള മനുഷ്യർ പൊതുവെ ആത്മീയമായിട്ടുള്ള കാര്യത്തിൽ വളരെ മന്ദരാണ്. വീണ്ടും എന്തുകൊണ്ടാണ്? കാരണം മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടും, ഇന്ദ്രിയ പ്രീണനത്തിനായി ഇത്രയധികം സമയം ചെലവഴിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടിട്ടും, ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രയത്നത്തിൽ ഏർപ്പെടുന്ന കാര്യത്തിൽ വളരെ മന്ദരാണ്. ഇനി ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ നമുക്കൊരു പക്ഷെ തോന്നിയേക്കാം, നമ്മൾ ഈ കാണുന്ന ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളെല്ലാം എന്തോ ഭയങ്കര സംഭവമാണെന്ന്. പക്ഷേ നമ്മൾ രാമായണവും മഹാഭാരതവും മറ്റനേകം പുരാണങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ അനുഭവിച്ചിട്ടുള്ള, അതിൽ വിവരിക്കപ്പെട്ടിട്ടുള്ള ഭൗതിക ഐശ്വര്യങ്ങളുടെ ഒരു ചെറിയ ശതമാനം പോലും നമ്മളിപ്പോൾ കാണുന്നതേയില്ല. അതുകൊണ്ട് ആ കാര്യത്തിലും കലിയുഗത്തിലുള്ളവർ മന്ദർ തന്നെയാണ്. അടുത്തതായിട്ട് വളരെ വളരെ മന്ദമതയോ സുമന്ദമതയോ എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചത്. അതായത് നല്ല മന്ദബുദ്ധികളാണ് കലിയുഗത്തിലുള്ളവർ. പക്ഷെ നമ്മുടെ എല്ലാം ധാരണ എന്താണ്? നമ്മളെല്ലാവരും അങ്ങ് അത്യധികം ബുദ്ധിമാന്മാരാണ്, വളരെ സമർത്ഥരാണ് എന്നുള്ള ധാരാളം തെറ്റിദ്ധാരണകൾ നമുക്കുണ്ട്. പക്ഷേ ഈ ഒരു ശ്ലോകം വായിച്ചു കഴിയുമ്പോൾ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറിക്കിട്ടും. സുമന്ദമതയോ, എന്തുകൊണ്ടാണ്? മന്ദബുദ്ധി ആയതുകൊണ്ട് ജീവിതത്തിൽ എന്താണ് വേണ്ടുന്നത്, എന്താണ് യഥാർത്ഥ ജീവിത ലക്ഷ്യമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ പ്രീണനത്തിൽ സമയം ചിലവാക്കുന്നു. അതുകൊണ്ട് മന്ദമതയോ മന്ദഭാഗ്യ, അതായത് ഭാഗ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ തീരെ ഭാഗ്യമില്ലാത്തവരാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിനെ അനേകം വിധത്തിൽ നമുക്ക് വിശദീകരിക്കുവാൻ കഴിയും. ഭാഗ്യമില്ല എന്ന് പറയുമ്പോൾ കലിയുഗത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം കൈതവ ധർമ്മങ്ങളുടെ സമയമാണ് കലിയുഗം എന്ന് പറയുന്നത്. വർണ്ണാശ്രമ വ്യവസ്ഥിതി പൂർണ്ണമായും തകർച്ച നേരിടുന്ന ഒരു കാലമാണ് കലിയുഗം. അതുകൊണ്ട് ഇവിടെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെയുള്ള ആശ്രമങ്ങൾ ആരും ശരിയായി പിന്തുടരുന്നില്ല. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ശരിയായിട്ടുള്ള ബ്രഹ്മചാരിയായിട്ടുള്ള പരിശീലനം ആർക്കും കിട്ടുന്നില്ല. എങ്ങനെ ഗൃഹസ്ഥാശ്രമം നയിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പരിശീലനവും നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് വാനപ്രസ്ഥികളും സന്യാസികളും വളരെ ചുരുക്കമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ നമ്മുടെ വൈദിക സംസ്കാരം അനുസരിച്ച് യഥാർത്ഥത്തിൽ വാനപ്രസ്ഥികളും സന്യാസികളുമാണ് ഗൃഹസ്ഥരെയും ബ്രഹ്മചാരികളെയും മാർഗനിർദ്ദേശം നടത്തി സന്മാർഗത്തിലൂടെ നയിക്കേണ്ടത്. അപ്പോൾ ആ രണ്ട് വിഭാഗം പ്രായേണ ഇല്ല എന്ന് തന്നെ പറയാം. അതും നമ്മുടെ ഭാഗ്യമില്ലായ്മയുടെ ഭാഗമാണ് എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള കപടവേഷധാരികളാൽ നമ്മൾ കബളിപ്പിക്കപ്പെടുകയും കൂടെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് കലിയുഗം
അതുകൊണ്ട് മന്ദഭാഗ്യ, ഭാഗ്യം വളരെ കുറവാണ്. അടുത്തതായിട്ട് ഉപദ്രുത എന്ന് വെച്ചാൽ കലിയുഗത്തിൽ മനുഷ്യൻ പൊതുവെ അസ്വസ്ഥനായിരിക്കും. ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പരാമർശമാണ് ഒരു സ്വസ്ഥതയുമില്ല, അല്ലെങ്കിൽ അല്പം സ്വസ്ഥത തന്നുകൂടെ, ഇങ്ങനെയുള്ള ചോദ്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ സ്ഥിരമായി എല്ലായിടത്തും കേട്ടുവരുന്നു. എന്തുകൊണ്ടാണ് സ്വസ്ഥതയില്ലാത്തത്? മേൽപ്പറഞ്ഞ കാരണങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ സ്വസ്ഥതയെ കെടുത്തുന്ന കാര്യങ്ങളാണ്. ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നമുക്കുണ്ടാകുന്ന ആകാംക്ഷ നമ്മുടെ സ്വസ്ഥതയെ നശിപ്പിക്കുന്നു. ഒരു നാഥനെ സ്വീകരിക്കാത്തതിനാൽ നമ്മളെല്ലാം അനാഥരായ അവസ്ഥയിലായത് കൊണ്ടും നമ്മൾ അസ്വസ്ഥരാണ്. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നു പോലുമില്ല. അപ്പോൾ അനാഥമായിട്ടുള്ള അവസ്ഥയിലൂടെ കലിയുഗത്തിലുള്ള മനുഷ്യൻ അസ്വസ്ഥനാകുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവന്റെ നാഥനായ പരമപുരുഷ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്റെ നാഥനായി സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവന് അനാഥത്വത്തിലൂടെ ഉണ്ടാകുന്ന ആകാംക്ഷ, അതിലൂടെ അവൻ വ്യാകുലപ്പെടുന്നതിലൂടെ അവൻ എല്ലായ്പ്പോഴും അസ്വസ്ഥനായിരിക്കും. അതുകൊണ്ട് അവൻ ചിന്തിക്കുന്നു, ഇങ്ങനെ ചെയ്താൽ സ്വസ്ഥത കിട്ടുമോ, അങ്ങനെ ചെയ്താൽ സ്വസ്ഥത കിട്ടുമോ, അല്ലെങ്കിൽ ചെയ്യരുതാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ബോധം നഷ്ടപ്പെട്ടാലെങ്കിലും എനിക്ക് സ്വസ്ഥത ലഭിക്കുമോ, ഇങ്ങനെയുള്ള തെറ്റായ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് കലിയുഗത്തിലെ മനുഷ്യൻ തൻ്റെ അല്പായുസ്സിനെ കൂടുതൽ അല്പായുസ്സാക്കി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് കലിയുഗത്തിലുള്ള മനുഷ്യരെ കുറിച്ചിട്ട് ശൗനകാദർശികൾ സൂത മഹർഷിയോട് പറയുന്ന പരാമർശങ്ങൾ. ഹരേ കൃഷ്ണ.